ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സകലനിരകുനാദാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സകലലളിതാൻ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ജന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാരസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വൈഷ്ണവപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായകപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. ശ്രീ സുജാത ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 മലയാളം ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ 5ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുന്നു. 5ാമത്തെ മന്ത്രം. 4ാമത്തെ മന്ത്രം ആർക്കൊക്കെ ചെല്ലാം? ആരെങ്കിലും ബൈഹാർട്ട് ചെയ്തോ? ബൈഹാർട്ട് പറിച്ചിട്ടില്ല മാതാജി. അറിയാവുന്ന വായിച്ചോ? ഉറക്കം വായിക്കും. വായിക്കുക ചെയ്ത് എനിക്ക് കാണാൻ അറിയില്ല. വായിച്ചോ? അനേകദേഹം മനസ്സോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവവർഷാത് തദ്ധാവത് ജ്ഞാനദേ തിഷ്ഠ തസ്മിന്നഭോ മാതരീഷ ദദാതി. കൃഷ്ണ. വേറെ ആര് വായിക്കുന്നു? ഇന്നലത്തെ ചോദ്യം ഞാൻ വായിക്കാം മാതാജി. ഇന്നലത്തെ ചോദ്യം എനിക്ക് കിട്ടില്ല, പെട്ടെന്ന് കട്ടാവുക. ഈ ലൈനിൽ എന്തോ ശരിയാവണില്ലാത്ത കാരണം. ഇന്നലെ ചോദ്യം ഇട്ടുണ്ടായിരുന്നോ? ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു മാതാജി. നോക്കിയെടുക്കാം. കറണ്ടേ ഉണ്ടായില്ല. ഇന്നലെ വായിച്ചോളൂ മാതാജി.
മനസ്സോ ജീവേയോ നൈനദേവാ പൂർവമർഷാത് തദ്ഭാവതോ അന്യാനധേതി തിഷ്ഠ തസ്മിന്നഭോ മാതരീശാദധാതി. കൃഷ്ണ ഒരാളൂടെ വായിച്ചോളൂ. നാലാമത്തെ മന്ത്രം. ആരാ ഒരാളൂടെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആ, അനേകദേകം മനസോ ജദീയോ നൈനദേവാപ്നുവൻ പൂർവമർഷത് തത്താവതോ ജ്ഞാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദതാതി. കൃഷ്ണ മാതാജി ബൈഹാർട്ട് ചെയ്തല്ലേ? 2 ലൈൻ അറിയാം മാതാജി, അത് കഴിഞ്ഞ് പഠിക്കാൻ സമയം കിട്ടിയില്ല. ആ കൃഷ്ണ നന്നായിട്ടുണ്ട്. കൃഷ്ണ കുറെ പ്രാവശ്യം വായിച്ചു വെച്ചാലും മതി, ബൈഹാർട്ട് ചെയ്തില്ലെങ്കിൽ. ടീച്ചറെ ഒരു വോയിസ് ഇട്ടേക്ക്. കൃഷ്ണ അടുത്തത് നമ്മള് മന്ത്രം 5 അല്ലേ? തദേ ജതി തന്നൈ ജതി തദ്ദൂരേ തദ്ദന്തികേ തദന്തരസ്യ സർവസ്യ തദ് സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തന്നൈ ജതി തദ്ദൂരേ തദ്ദന്തികേ തദന്തരസ്യ സർവസ്യ തദ് സർവസ്യാസ്യ ബാഹ്യതഃ. നമ്മൾ തിരിച്ചു പറയുമ്പോഴ് അത് വരിക തത് ഏജതി തത് ന ഏജതി തത് ദൂരെ തത് ഉ അന്തികെ തത് തത് അന്തികെ തത് അന്ത അസ്യ തത് അന്ത അസ്യ സർവ അസ്യ തത് സർവ സർവസ്യ അസ്യ ബാഹ്യതഃ. സർവസ്യ അസ്യ ബാഹ്യതഃ. തത് ഏജതി തത് ന ഏജതി തത് ദൂരെ തത് ഉ അന്തികെ തത് അന്ത അസ്യ സർവ അസ്യ തത് ഉ സർവസ്യ അസ്യ ബാഹ്യതഃ. അപ്പൊ അതിന്റെ വിവർത്തനം കൊടുത്തിരിക്കുന്നു. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിൻ്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ 3 കാര്യങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തില് പഠിക്കുന്നത്. അത് അചിന്ത്യനായ സർവേശ്വരന്റെ സവിശേഷതകളാണ്. അചിന്ത്യനായ, ചിന്തിക്കാൻ പറ്റാത്തത്ര ശക്തികളുള്ള എന്നാണ്. അചിന്ത്യനായ സർവേശ്വരനായ പരമദിവ്യോത്തമ പുരുഷന്റെ സവിശേഷതകളാണ്. 3 സവിശേഷതകളെ കുറിച്ചാണ് ഇവിടെ പഠിക്കുന്നത്. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. സർവേശ്വരൻ വിദൂരസ്ഥനാണ്, എങ്കിലും സമീപസ്ഥനാണ്. സർവേശ്വരൻ സകലതിൻ്റെയും അകത്ത് സ്ഥിതി ചെയ്യുന്നു, പുറത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇത് രണ്ടും കോൺട്രഡിക്ടറിയാണ് അല്ലെ, വൈരുദ്ധ്യം നിറഞ്ഞതാണ് അല്ലെ, പരസ്പര വിരുദ്ധമായിട്ടുള്ള ഈ 2 കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യത്തെ പരസ്പര വിരുദ്ധമായിട്ടുള്ളത് ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. വിദൂരസ്ഥനാണ്, സമീപസ്ഥനാണ്. 2 ഓപ്പോസിറ്റ് ആണ് അല്ലെ, സകലതിൻ്റെയും അകത്ത് പുറത്ത്. അപ്പൊ 3 ഓപ്പോസിറ്റ്സ് ആണ് ഇവിടെ പറയുന്നത്. അത് ഭഗവാന്റെ അചിന്ത്യ ശക്തി കൊണ്ടാണ് ഈ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പല പല ശക്തികൾ നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ ഈ പല പല ശക്തികൾ ഉപയോഗിച്ച് ഭഗവാൻ എന്ത് ചെയ്യുന്നു, നമുക്കൊന്നും മനസ്സിലാകാത്ത അത്ര ശക്തികളുണ്ട് ഭഗവാന്. അളക്കാൻ പറ്റാത്ത അത്ര ശക്തിയാണ്. ആ ശക്തികൾ കൊണ്ട് അദ്ദേഹം ഈ 2 വ്യത്യസ്തമായിട്ടുള്ള 3 പെയറായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലെ, ജോഡി കാര്യങ്ങളാണ് പറഞ്ഞത്. ആദ്യത്തെ ജോഡി ചലിക്കുന്നു, അതില് ചലിക്കാതിരിക്കുന്നു. രണ്ടാമത്തെ ജോഡി വിദൂരസ്ഥൻ, സമീപസ്ഥൻ.
മൂന്നാമത്തെ ജോഡി അകത്തും പുറത്തും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ അചിന്ത്യ ശക്തികളെ സമർത്ഥിക്കുന്നു. ചലിക്കുന്നു, ചലിക്കുന്നില്ല. സാധാരണഗതിയിൽ ഒരാൾക്ക് നടക്കാൻ കഴിയുമെങ്കിൽ അയാൾക്ക് നടക്കാൻ കഴിയില്ലെന്ന് പറയുന്നത് യുക്തിരഹിതമാണ്. അപ്പൊ ഒരാളിന് നടക്കാൻ പറ്റും, പക്ഷെ പറയുന്നത് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എന്താണ്? അത് യുക്തിക്ക് നിരക്കാത്തതാണ്. നടക്കാൻ പറ്റുന്ന ആള് നടക്കത്തില്ലേ, അല്ലേ? അപ്പൊ നടക്കും. അപ്പൊ ഇവിടെ പറയുന്നു നടക്കുന്നില്ല എന്ന്. നടക്കാൻ പറ്റും പക്ഷെ നടക്കുന്നില്ല എന്ന് പറയുന്നത് അത് യുക്തിരഹിതമായിട്ടുള്ളതാണ്, റാഷണൽ അല്ല, ലോജിക്കിന് വിരുദ്ധമായിട്ടുള്ളതാണ്. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണാതീതമായ ശക്തി വിശേഷത്തെ വെളിവാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ഭഗവാന്റെ ശക്തി നമുക്ക് അളക്കാൻ പറ്റാത്തതാണ്. അതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് അടുത്ത് വരുന്നതാണ്. അപ്പൊ ഒരേ സമയം ചലിക്കുകയും ചലിക്കാതെയും ഇരിക്കുന്നു എന്നുള്ളത് വൈരുദ്ധ്യം, അല്ലെ? അതാണ് അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തി. ആ വാക്ക് മനസ്സിലാക്കി പഠിക്കണം. അചിന്ത്യ ശക്തി എന്ന് വെച്ചാൽ ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള ശക്തിയാണ്. അപ്പൊ അതീന്ദ്രിയ കർമ്മങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതീന്ദ്രിയ കർമ്മങ്ങൾ. അപ്പൊ ഭഗവാൻ ചെയ്യുന്നതല്ല, ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്, അല്ലെ? പ്രവൃത്തികളും എല്ലാം അതീന്ദ്രിയങ്ങളാണ്. അപ്പൊ അതീന്ദ്രിയ ശരീരത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ധാമത്തിലാണ് വസിക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ധാമത്തിലാണ് വസിക്കുന്നത്, ഗോലോകവും വൈകുണ്ഠവും. അപ്പൊ എല്ലാം അതീന്ദ്രിയമാണ്. അപ്പൊ ഇവിടെ എന്താണ്? അചിന്ത്യമായ ശക്തികളിൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളെയാണ് ഈ മൂന്ന് പരസ്പര വിരുദ്ധമായിട്ടുള്ള ജോഡികൾ സൂചിപ്പിക്കുന്നത് എന്നാണ്. എന്നാൽ അത് മനസ്സിലാക്കിയാൽ, അത് ആർക്കാ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒരു ശുദ്ധ ഭക്തൻ, അല്ലേ? അപ്പൊ ഒരു ശുദ്ധൻ ഇത് മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യുന്നു? ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്നാണ്. എന്ന് വെച്ചാൽ ഈ വൈരുദ്ധ്യം പരിഹരിക്കപ്പെടും. അപ്പൊ ഭഗവാന് ഈ വൈരുദ്ധ്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ആർക്കാ മനസ്സിലാകുന്നത്? ഒരു ശുദ്ധ ഭക്തനെ അത് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണ്? അദ്ദേഹമാണ് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നയാള്. അതേപോലെ തന്നെ എന്താണ്? അനുഭവസ്ഥനായിരിക്കും, അല്ലെ? അപ്പം ചലിക്കുന്നതും ചലിക്കാത്തതും എല്ലാം അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഒരു ശുദ്ധ ഭക്തന്. അപ്പൊ ഇവിടെ വ്യാവഹാരിക സത്തയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന, അതായത് ഇതാണ് ഒരു ലൗകികമായിട്ടുള്ള ഭൗതിക ലോകത്തെ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുന്ന അസ്ഥിരങ്ങളായ മായ മൂല്യമുള്ള നാമരൂപങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് യഥാർത്ഥത്തിൽ സാക്ഷാത്കരിക്കേണ്ട മായ അതീതമായ പരമാർത്ഥ സത്തയെ വിവരിച്ചു കൊടുക്കുന്ന. അപ്പൊ ഒരു വ്യക്തിക്ക്, സാധാരണ ഒരു വ്യക്തിക്ക് ഭഗവാന് ചലിക്കാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ്? അത് ആരാണ്? ഇയാള് ലൗകികനാണ്, ഭൗതികവാദിയാണ്, ഭൗതികതയിൽ ജീവിക്കുന്ന ആളാണ്. അപ്പൊ അയാളടുത്ത് ആദ്യം പറഞ്ഞു കൊടുക്കാം എന്താണ്? ഭഗവാന് ചലിക്കാൻ പറ്റത്തില്ല, ഭഗവാൻ വിദൂരസ്ഥനാണ്, അല്ലെ? അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ മൂന്ന് കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്താണ് അദ്ദേഹം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭക്തിയിലോട്ട് ഉയർന്നു വരുമ്പോൾ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നകന്ന് പോകുന്ന ആളിന് എന്ത് മനസ്സിലാക്കും? ഭഗവാൻ അകലെ മാത്രമല്ല, ഏതാണ്? നമ്മുടെ അടുത്തുമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? അപ്പൊ ഭക്തിയുത സേവനം ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഭഗവാനെ നമ്മൾ വിളിക്കുമ്പോൾ ഭഗവാൻ വിളി കേൾക്കാം, അല്ലെ? വിളി കേൾക്കുന്ന ദൈവം എന്ന് നമ്മൾ പറയത്തില്ലേ? അപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ, ഇപ്പൊ ഒരു ആക്സിഡന്റ് വന്നു, അല്ലെങ്കിൽ വിചാരിച്ചിരിക്കാതെ എന്തെങ്കിലും നഷ്ടം വരാൻ പോകേണ്ടതായിരുന്നു, പക്ഷെ എന്താണ്? ആ നഷ്ടം വന്നില്ല, അല്ലെങ്കിൽ ആക്സിഡന്റിൽ നിന്ന് നമ്മൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പൊ നമുക്ക് ആരെ ബോധ്യപ്പെട്ടു? ഭഗവാനെ അടുത്ത് ബോധ്യപ്പെട്ടു, അല്ലെ? അതുകൊണ്ടാണ് അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ എന്താണ്? നമുക്ക് ചിലപ്പോൾ മരണം സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ വൻ നഷ്ടം സംഭവിച്ചേക്കാം. അപ്പൊ അതിൽ നിന്ന് എല്ലാം ഭഗവാൻ നമ്മളെ രക്ഷപ്പെടുത്തുമ്പോൾ നമ്മൾ പറയും
ഓ ഭാഗ്യം എന്ന് നമ്മൾ പറയാം. ആ ഭാഗ്യമാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ഭഗവാനെ അടുത്ത് അനുഭവിച്ചു അല്ലെ? അപ്പൊ ഭഗവാൻ എവിടെ? ഗോലോകത്തിരുന്ന ഭഗവാൻ എവിടെ എത്തി? നമ്മുടെ അടുത്ത് നിമിഷങ്ങൾക്കുള്ളിൽ വിത്തിൻ സെക്കൻഡ്സ് പാഞ്ഞെത്തി എന്നാണ്. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഭക്തിയിലെത്തണം, അല്ലെങ്കിൽ നമുക്കിത് മനസ്സിലാകത്തില്ല. ഇപ്പൊ ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടാലും ആള് പറയും, ഓ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റി എന്ന് പറയും. അപ്പൊ അതല്ല, ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഒരു യഥാർത്ഥ ഭക്തന് മനസ്സിലാകും. അതാണ് ആദ്യം എന്താണ്, ഭൗതികതയിലുള്ള ആളിനോടാണ് ഒരു കാര്യം പറയുന്നത്. പക്ഷെ ആ ആള് ഭഗവാൻ അപ്പം മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം ഭക്തിയിൽ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് ഈ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് ആ കോൺട്രഡിക്ഷൻ മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഏതാണ്, ഒരു കാര്യം പറയും, അടുത്ത അതിന്റെ കോൺട്രഡിക്ഷൻ ആയിട്ട് വിരുദ്ധമായിട്ടുള്ള കാര്യം പറയും. ലൗകികതയിലുള്ള ആളിന് മനസ്സിലാകത്തില്ല. അയാൾ ചോദിക്കും, എങ്ങനെ ദൈവം അകത്ത് വരുന്നത് എന്ന് ചോദിക്കാം. അപ്പൊ അല്ലെങ്കിൽ അകത്തും പുറത്തും എങ്ങനെ എന്നൊക്കെയുള്ള മറുചോദ്യങ്ങൾ ചോദിക്കാം. അപ്പം വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. പിന്നെ എന്താണ് പറഞ്ഞത്? രണ്ടാമത്തെ എന്താണ്? ചലിക്കുന്നു, ആദ്യത്തെ ചലിക്കാതിരിക്കുന്നു, സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അത് കുറച്ചുകൂടി വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ അജിന്ത ശക്തികളുള്ള ഭഗവാൻ എങ്ങനെയാണ് വിദൂരസ്ഥനും സമീപസ്ഥനുമാകുന്നത്? കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് തന്നെ ഗോലോകത്തിലിരിക്കുന്ന ഭഗവാന് നമ്മുടെ ഭക്തന്റെ ആവശ്യം അറിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ഓടിയെത്താനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം ഏതാണ്, സകാരനും നിരാകാരനുമാണ്. എന്ന് വെച്ചാൽ സകാരൻ എന്ന് വെച്ചാൽ രൂപമുണ്ട്, നിരാകാരൻ എന്ന് വെച്ചാൽ രൂപമില്ല അല്ലെ? അപ്പൊ വിദൂരസ്ഥനായിരിക്കുമ്പോ അദ്ദേഹം രൂപമില്ലാതിരിക്കുകയാണ്. സമീപസ്ഥനാകുമ്പോ അദ്ദേഹത്തിന് രൂപമുണ്ട്. അപ്പൊ നമ്മൾ ചിലപ്പോ പറയും, നമ്മൾ ഏതെങ്കിലും ഒന്നിൽ നിന്ന് രക്ഷപ്പെടുമ്പോ പറയുന്ന എന്താണ്, പല വഴിക്ക് ഇപ്പൊ ഒരു കുട്ടിയെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നു, ആ കുട്ടിയെ ആരാവുന്ന, ചിലപ്പോ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും, ചിലപ്പോ ആരായിരിക്കും, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും അല്ലെ, അങ്ങനെ സഹായിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്, ഭഗവാൻ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ രൂപത്തിൽ, അല്ലെ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിന്റെ രൂപത്തിൽ ഒക്കെ അവിടെ എത്തി എന്നാണ്. അപ്പൊ അവിടെ എന്താണ്, അവിടെ ഒരു രൂപം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ രൂപത്തിൽ വന്നു. മറ്റൊരാണെങ്കിലോ വിദൂരസ്ഥനായിരുന്നപ്പോഴോ അദ്ദേഹത്തിന് രൂപം ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്താണ്, ഒരു രൂപത്തിൽ അദ്ദേഹം എത്തി. അതേപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിലും വീട്ടിലും ഒക്കെ ആരാധന നടത്തുന്നു. അത് ഏത് രൂപത്തിലാണ്? സകാര രൂപത്തിലാണ് നമ്മൾ ആരാധന നടത്തുന്നത് അല്ലെ? അപ്പൊ ഭഗവാൻ ഒരു വ്യക്തി രൂപമുണ്ട്. സകാരം എന്ന് വെച്ചാൽ വ്യക്തി രൂപം. നിരാകാരം എന്ന് പറയുമ്പോൾ എന്താണ്, വ്യക്തി രൂപം ഇല്ലായ്മ. അപ്പൊ ബ്രഹ്മവാദികളെല്ലാം ആരാണ്? നിരാകാരവാദികളാണ്, അല്ലെങ്കിൽ അവ്യക്തിഗതവാദികളാണ്. മായാവാദികളെന്നും അവ്യക്തിഗതവാദികളെന്നും പറയുന്നവരാണ്. അപ്പൊ അവർ ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അതേസമയം വൈഷ്ണവർ അല്ലെങ്കിൽ ഭാഗവതർ എന്ന് പറയുമ്പോൾ ഭഗവാനെ അല്ലെ, ഭഗവാനെ ആരാധിക്കുന്നവർ ഭാഗവതർ എന്ത് ചെയ്യുന്നു, അവർ പറയുന്നു ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. അങ്ങനെ നമ്മൾ പല രൂപത്തിൽ അദ്ദേഹത്തെ നമ്മൾ ആരാധിക്കുന്നു. ചിലപ്പോൾ അതെന്താണ്, നരസിംഹമൂർത്തി ആയിട്ടായിരിക്കും, ശ്രീരാമനായിരിക്കും, ശ്രീകൃഷ്ണനായിട്ടായിരിക്കും അല്ലെ, ബലരാമ ഭഗവാന്റെ രൂപത്തിലായിരിക്കും. ഓരോ രൂപത്തിൽ നമ്മൾ ആരാധിക്കും. അതേപോലെ തന്നെ ഓരോ വസ്തുക്കൾ കൊണ്ടായിരിക്കും അതുണ്ടാക്കുന്നത്. ചിലരുടെ വീട്ടില് ഏതാണ്, പേപ്പറിലുണ്ടാക്കിയ പടമായിരിക്കും അല്ലെ. ചിലരുടെ വീട്ടിലാണെങ്കിലോ അതൊരു ബിംബമായിട്ടായിരിക്കും, തടി കൊണ്ടോ ലോഹം കൊണ്ടോ മണ്ണ് കൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയതായിരിക്കും അല്ലെ. അപ്പൊ ഇവിടെ നമ്മൾ സകാര രൂപം, ഒരു വ്യക്തി രൂപം ഉണ്ടാക്കി, ആ വ്യക്തി രൂപം വെറും കല്ലോ മണ്ണോ പിന്നെ ഏതാ തടിയോ അല്ല, പിന്നെ ഏതാണ്, അതില് ഭഗവാന്റെ ചൈതന്യം വിളങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ചൈതന്യമുള്ള തടി കൊണ്ടോ മണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ ലോഹം കൊണ്ടോ അല്ലെങ്കിൽ
ഉണ്ടാക്കിയ വിഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ പേപ്പറിൽ എന്താണ് എടുത്തിട്ടുള്ള പടമായിരിക്കാം, അല്ലെ, ചിത്രമായിരിക്കാം. എന്താണെങ്കിലും നമ്മൾ എന്തായിട്ട് കരുതുന്നു അത് ഭഗവാൻ തന്നെയാണ്, അല്ലെ. ആ രീതിക്കാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിലൊക്കെ ഈ വിഗ്രഹം എന്താണ്, ഈ 3 തരത്തിലുള്ള വിഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ തരമായിരിക്കും ഉണ്ടാക്കുന്നത്. അത് സ്വന്തം ഇഷ്ടാനുസരിച്ച് ഉണ്ടാക്കുന്നതല്ല. ഭഗവാനൊരു പ്രത്യേക രൂപമുണ്ട്. അവതാരങ്ങൾ എടുത്തതാണെങ്കിൽ ആ അവതാരത്തിനൊക്കെ രൂപമുണ്ട്, അല്ലെ. ശ്രീകൃഷ്ണന്റെ രൂപമാണെങ്കിൽ അതിന് ഒരു പ്രത്യേക തരം രൂപമുണ്ട്. തോന്നുന്ന പോലെ നമ്മൾ ഭഗവാന്റെ രൂപം ഉണ്ടാക്കത്തില്ല. ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു രൂപമാണ്, അല്ലെ. ആ രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ഏത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ അതെന്താണ്, ഭഗവാന്റെ ചൈതന്യം നിലനിൽക്കുന്ന ബിംബമാണ്, അല്ലെ, പ്രതിഷ്ഠയാണ്. അപ്പൊ അതില് ഭഗവാന്റെ ചൈതന്യം ഉള്ളത് കൊണ്ട് അത് ഭഗവാൻ തന്നെയായിട്ട് നമ്മൾ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ധാമം എന്ന് പറയാം. അപ്പൊ സകാരത്തില് നമ്മൾ ഭഗവാനെ കാണുന്നു, ആരാധിക്കുന്നു. പിന്നെ ശുദ്ധ ഭക്തർക്ക് യഥാർത്ഥത്തിലുള്ള ഭഗവാനെ കാണാനും പറ്റും, അല്ലെ. നമ്മൾ ആ തരത്തിലൊന്നും എത്താത്തത് കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ രൂപമുണ്ടാക്കി അല്ലെങ്കിൽ ചിത്രത്തിനെ ആരാധിക്കുന്നത്. അപ്പൊ പൂന്താനം തുടങ്ങിയ ഭക്തർക്കൊന്നും ഏത് വേണ്ട, ഈ രൂപമൊന്നും വേണ്ട. ഈ വസ്തുക്കളിൽ ഉണ്ടാക്കിയ രൂപം വേണ്ട. അവരുടെ മനസ്സിൽ ആരുണ്ട്, ഭഗവാനുണ്ട്, അല്ലെ. അവരുള്ളില് ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതാണ് അകത്ത് എന്ന് പറയുന്നത്. പുറത്തെന്ന് പറയുമ്പോൾ നമ്മൾ വിഗ്രഹാരാധന അതൊക്കെ പുറത്ത് കാണുന്നതായിട്ട് എടുക്കാം, അല്ലെ. പിന്നെ ഭഗവാന്റെ ശക്തികളാണ് നമ്മൾ ഇവിടെ പുറത്ത് കാണുന്നത്, അല്ലെ. അപ്പൊ 2 തരത്തിൽ അകത്തും പുറത്തും വരും. അകത്ത് ഭഗവാൻ നമ്മളെ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. പിന്നെ ശുദ്ധ ഭക്തരെല്ലാം ആ പരമാത്മാവിനെ ദർശിക്കുന്നു. പുറത്ത് നമ്മൾ വിഗ്രഹ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു, അല്ലെങ്കിൽ ചിത്രത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. അതേപോലെ പുറത്ത് കാണുന്നതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്, അല്ലെ. എന്തും പുറത്ത് കാണുന്നത് എന്തും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ നമ്മൾ തന്നെ ഭഗവാന്റെ ശക്തി, അല്ലെ. ഓരോരുത്തരും ഭഗവാന്റെ ശക്തി. ഇവിടെ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ശക്തിയാണ്. അതാണ് പുറത്തും അകത്തും എന്ന് പറയുമ്പോ. അപ്പൊ ഭഗവാൻ ഇന്നലെ നമ്മൾ പഠിച്ചതാണ്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. നമ്മൾ ഗോലോക ചാർട്ടിൽ പഠിച്ചു, അല്ലെ. ഭൗതിക ലോകം, ബ്രഹ്മാവിന്റെ ലോകം വരെ തന്നെ എത്ര വിസ്തൃതമാണ് എന്ന്. അതിൽ നിന്നും വളരെ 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 അകലെയാണ് വൈകുണ്ഠം. വൈകുണ്ഠത്തിൽ നിന്നും വളരെ ദൂരെയാണ് അതിന്റെ ക്യാപിറ്റൽ സിറ്റിയായ ഗോലോക വൃന്ദാവനം എന്ന് നമ്മൾ ഗോലോക ചാർട്ടില് പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ഭൗതിക ലോകം തന്നെ വളരെ വിസ്തൃതമായിട്ടിരിക്കുന്നു. അത് തന്നെ നമുക്ക് അളക്കാൻ പറ്റാത്തതാണ്. അതിൽ നിന്നും വളരെ ദൂരമായ അളക്കാൻ പറ്റാത്ത അത്രയാണ് വൈകുണ്ഠ ലോകവും ഗോലോകവും. അപ്പൊ ആ ധാമത്തിലാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നതെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം നമ്മുടെ അടുത്ത് ഓടിയെത്തുകയാണ് എന്നുള്ളത്, പാഞ്ഞെത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പം ആത്മീയ വ്യോമം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക എർത്തിൽ നിന്നും വളരെ അകലെയാണ് ബ്രഹ്മലോകം, അല്ലെ. ബ്രഹ്മലോകത്തിൽ നിന്നും വളരെ അകലെയാണ് വൈകുണ്ഠവും ഗോലോകവും. അപ്പം ഇത്രയും ദൂരെ നിന്ന് ഭഗവാൻ ഓടി നമ്മുടെ അടുത്ത് നിമിഷത്തിനുള്ളിൽ നമ്മൾ ഇമ പൂട്ടി തുറക്കുന്നതിനകം, അല്ലെ, കണ്ണടച്ച് തുറക്കുന്നതിനകം ഭഗവാൻ നമ്മളെ സഹായത്തിന് എത്തുന്നു എന്നുള്ളതാണ്. അതാണ് സകാര രൂപത്തിൽ നമ്മുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടും. ഭക്തർ ആഗ്രഹിക്കുന്ന രൂപത്തിലാണ് ദർശനം നൽകുക. ഓരോരുത്തരും ഓരോ തരത്തിലായിരിക്കും ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത്. ആ തരത്തിൽ ഇപ്പൊ ശ്രീകൃഷ്ണൻ തന്നെ കുഞ്ഞുകുട്ടിയായിട്ട്, അല്ലെ, കുരൂരമ്മയ്ക്ക് കുഞ്ഞുകുട്ടിയായിട്ടാണ് കണ്ടത്, അല്ലെ. അതേസമയം നമ്മുടെ ശബരി, അല്ലെ, ശബരിക്ക് മുതിർന്ന ആളായിട്ടാണ് ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടത്, അല്ലെ. അപ്പൊ പക്വതയാർന്ന രാജകുമാരനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ ഓരോരുത്തർക്കും അവർ ആഗ്രഹിക്കുന്ന രൂപത്തില് ഭഗവാൻ പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഭഗവാന്റെ അവതാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ആ അവതാര രൂപങ്ങളിലെല്ലാം ഭഗവാൻ നമുക്ക് ദർശനം നൽകുകയാണ് ചെയ്യുന്നത്. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. ബ്രഹ്മസംഹിതയില്
5:6 5:36 പറയുന്നുണ്ട്. ബ്രഹ്മസംഹിത ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഹരേകൃഷ്ണ ക്ലാസ്സുകളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണ്. പറയുന്നത് അദ്ദേഹം പ്രപഞ്ചത്തിലെ പുറത്തും പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിലും സ്ഥിതി കൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഏകോപ്യസോ രചയിതം ജഗദണ്ഡകോടിം യശക്തിരസ്തി ജഗദണ്ഡ ചയായദണ്ഡഃ അണ്ഡാന്തരസ്ഥ പരമാണു ചയാന്തരസ്ഥം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഭഗവാൻ എന്താണ് അകത്തും പുറത്തും എല്ലായിടത്തും അണുരൂപത്തിൽ നമ്മുടെ ആത്മാവ് ഏത് രൂപത്തിലാണ്, എത്രയാണ് ആത്മാവിന്റെ വലിപ്പം നമ്മൾ പഠിച്ചത് ഹരേ കൃഷ്ണ? ഒരു മുടി മുടി 10,000-1 അറ്റത്തിന്റെ അല്ലേ? അപ്പൊ അണുരൂപത്തിൽ ഭഗവാൻ വിഭുവാണ്. അണുരൂപത്തിൽ ഗോവിന്ദൻ ചെയ്യുന്ന ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നു. ഭാഗികമായിട്ട്, പാർഷ്യലായിട്ട്. അപ്പൊ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നു. അത് നമ്മൾ പഠിച്ചതാ, ഭഗവത്ഗീതയില് പഠിച്ചതാണ്. അങ്ങനെ അദ്ദേഹം അകത്ത് സ്ഥിതി ചെയ്യുന്നു, പുറത്ത് പ്രപഞ്ചം മൊത്തം അദ്ദേഹം വ്യാപിച്ചിരിക്കുന്നു ബഹിരംഗ ശക്തിയായിട്ട്, അല്ലെ? അപ്പൊ ബഹിരംഗ ശക്തിയായിട്ട് പുറത്ത് എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഇതാ ഭാഗികമായിട്ട് അണുരൂപത്തില് നമ്മുടെ അകത്തുമുണ്ട്. ഓരോ ശരീരത്തിലും ഓരോ ജീവസത്തയിലും അദ്ദേഹം പ്രവേശിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്ത് വിരാട് രൂപം എന്നാണ് പറഞ്ഞത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിനെയാണ് ഏത് രൂപമെന്ന് പറയുന്നത്? വിരാട് രൂപം, വിശ്വ ആവിഷ്കാരം. അതിനെ പറയുന്നതാണ് വിശ്വ ആവിഷ്കാരം ആയിട്ട് വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. അതിന് വിരാട് എന്നുള്ള വാക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. വിരാട് രൂപമായിട്ട് പ്രപഞ്ചം മുഴുവൻ, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു ബഹിരംഗ ശക്തിയായിട്ടല്ലേ? അതേസമയം അന്തര്യാമിയായിട്ട്, അന്തര്യാമി അകത്ത്, അന്തർ എന്ന് വെച്ചാൽ ഹിന്ദി വാക്ക്, സംസ്കൃത വാക്കല്ലേ, ഉള്ളിൽ. അന്തര്യാമിയായിട്ട്, അന്തര്യാമി കൂട്ടി എഴുതുമ്പോ അന്തര്യാമി, അന്തര്യാമി. അന്തര്യാമിയായിട്ട് ആത്മാവായിട്ട് പരമാത്മാവായിട്ടും എന്ത് ചെയ്യുന്നു? എല്ലാത്തിനും സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ ആത്മാവായിട്ടുണ്ട്, കാരണം ഭഗവാന്റെ ഒരംശമാണ്, അല്ലെ? പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാ രൂപത്തിൽ ഓരോ ദിവസത്തിലും പ്രവേശിക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെ അവിടെ എന്താണ്? സാക്ഷിയായിട്ടാണ് നിലകൊള്ളുന്നത്. നമ്മളത് 2 കിളികളുടെ കഥ പഠിച്ചു, അല്ലെ? കിളികൾ കർമ്മം ചെയ്യുന്നു, ഫലം ഭക്ഷിക്കുന്നു. അതേസമയം പരമാത്മാവ് അവിടെ എന്താണ്? നോക്കിക്കൊണ്ടിരുന്നു, സാക്ഷിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഓരോ കർമ്മത്തിനും സാക്ഷിയായിട്ട് പരമാത്മാ രൂപത്തില് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അതാണ് അന്തര്യാമി എന്ന് പറയുന്നത്. ബാഹ്യശക്തിയായിട്ട് ബഹിരംഗ ശക്തിയെ വിരാട് രൂപം, അല്ലെ? വിശ്വ ആവിഷ്കാരം. അപ്പൊ ഈ വാക്കുകളെല്ലാം നമ്മൾ ഓർത്തു വയ്ക്കുക. അപ്പൊ കർമ്മത്തിന്റെ ഏതാണ്? ഉള്ളിൽ നിൽക്കുന്നു. ആത്മാവിന് കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു. നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിന്റെ എല്ലാം ഫലം നമ്മൾ അനുഭവിക്കും. കാരണം എന്താണ്? ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരാളിരിപ്പുണ്ട്, അല്ലെ? അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും നാട്ടുഭാഷയിൽ എപ്പോഴും പറയുന്നതാണ്, ഇതൊക്കെ ചെയ്ത ആരാണ്? ഞാൻ കണ്ടില്ലെങ്കിൽ ഒരാൾ കാണുന്നുണ്ട് എന്ന് പറയും, അല്ലെ? നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്യമാണ്. ഞങ്ങൾ കണ്ടില്ലെങ്കിലും ആര് കാണുന്നുണ്ട്? ഒരാൾ ഇതെല്ലാം മുകളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പൊ അതാണ് നമ്മളെ മുകളിലല്ല, പിന്നെ ഏതാണ്? നമ്മുടെ ഉള്ളിൽ തന്നെ നോക്കിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പഴമൊഴിക്കാർ പറയുന്നത്
മുകളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. പക്ഷെ മുകളിലല്ല, എവിടെയാണ് ഇരിക്കുന്നത്? അന്തർയാമിയായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, സാക്ഷിയായിട്ട്. അതുകൊണ്ടാണ് പ്രതിപ്രവർത്തന പുണ്യപാപ ഫലങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും, കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളുടെയും, പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാത്തിൻ്റെയും അകത്തും ഈ ആത്മാവ് തന്നെ, പുറത്ത് വിരാട് രൂപത്തിൽ കാണുന്നത് തന്നെയാണ് അകത്തും ഒരു അംശമായിട്ട് നിലകൊള്ളുന്നു. അപ്പൊ ഈശ്വരനല്ലാതെ അകത്തും പുറത്തും ഏതൊന്നും ഇല്ലെന്നതാണ് വസ്തുത. നമ്മൾ പുറത്ത് നമ്മൾ നേടിയതാ, ഞാൻ സമ്പാദിച്ചതാ, ഞാൻ വാങ്ങിയതാ, ഓരോ കാര്യങ്ങളല്ലേ. പക്ഷെ ഇതൊന്നും ആര് ചെയ്തതല്ല, ഭഗവാൻ നമ്മളോട് കാരുണ്യം ചൊരിഞ്ഞു. നമുക്ക് അതുകൊണ്ട് താൽക്കാലികമായിട്ട് അതിന്റെ ഉടമസ്ഥത നമുക്ക് കിട്ടുന്നു. 1-ാം ശ്ലോകത്തിൽ മന്ത്രത്തിൽ നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നും നമ്മുടേതല്ല, എല്ലാം ആരുടേതാണ്? ഈശ്വരൻ്റെതാണ് എന്ന് മനസ്സിലാക്കുക. അകത്തും പുറത്തും ഭഗവാൻ അല്ലാതെ വേറൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ മനസ്സിലാക്കുക. അതെല്ലാം ഭഗവാന്റെ അചിന്ത്യമായ വൈവിധ്യമായ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം നമ്മുടെ എല്ലാവരുടെയും ശരീരം, മനുഷ്യ ശരീരമാണെങ്കിലും മൃഗശരീരമാണെങ്കിലും എല്ലാം അല്ലെ, എന്തുണ്ടെങ്കിലും അതെല്ലാം ഭഗവാന്റെ വൈവിധ്യമാർന്ന ശക്തിയുടെ ആവിഷ്കാരം. നമ്മൾ ചിലപ്പോൾ നല്ല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നോക്കുമ്പോൾ എന്താണ്, ഭയങ്കരമായിട്ട് ഭംഗിയുള്ള പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കാണും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ഭംഗി എന്നൊക്കെ പറഞ്ഞു നിൽക്കാം അല്ലെ. അത് എന്തൊക്കെയാണ്? അതും ഭഗവാന്റെ ഒരു ശക്തിയാണ് അവിടെ കാണുന്നത്. അപ്പൊ വേറൊരിടത്ത് പോയാൽ ചിലപ്പം ഏതായിരിക്കും? കൊടുങ്കാടായിരിക്കും, ചിലയിടത്ത് മരുഭൂമിയായിരിക്കും, ചിലയിടത്ത് എന്ത് കാണും? നിറഞ്ഞൊഴുകുന്ന നദി കാണാൻ പറ്റും, വെള്ളച്ചാട്ടം കാണാൻ പറ്റും, നിറച്ച് പൂക്കൾ നിൽക്കുന്ന കാണാൻ പറ്റും അല്ലെ. അപ്പൊ ആസ്വാദ്യപരമായിട്ടുള്ള എല്ലാം, മണം എല്ലാം വരും. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ ശക്തിയായിട്ട് നമ്മൾ പഠിച്ചതാണ്. ഏതില്? വിഭൂതി യോഗത്തിലും പഠിച്ചതാണ്. ഒക്കെ ഒന്നുകൂടെ ഓർക്കുന്നു, വേറൊരു രീതിക്ക് പറഞ്ഞ് നമ്മളെ മനസ്സിൽ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ സാക്ഷാത്കാരത്തിന്റെ പൂർണ്ണത കൈവരിക്കുന്നത് ഏത്? ഒന്ന് കാൺമതതു നാരായണ പ്രതിമ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? അനുഭവപ്പെടണം. അപ്പൊ നമ്മൾ നാരായണത്തിൽ നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. എന്ത് കണ്ടാലും അതെന്താണ്? നാരായണന്റെ വൈവിധ്യമാർന്ന ശക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി വരുമ്പോഴാണ് നമ്മൾ ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി ശുദ്ധ ഭക്തരായിട്ട് മാറുന്നത്. അപ്പൊ അതിനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ബുദ്ധിശക്തി നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നാണ്. പിന്നെ വരുന്ന പരമാത്മാവിന്റെ സാപേക്ഷ മണ്ഡലമാണ് ഈ ജഗത്ത്. അപ്പൊ എന്താണ്? ഈ നമ്മൾ കാണുന്നതെല്ലാം ഭഗവാൻ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അത് ഏത് രൂപത്തിൽ? പല നാമത്തിൽ, പല രൂപത്തിൽ. ഇപ്പൊ നമ്മുടെ പേര് തന്നെ ഓരോരുത്തർക്കും ഓരോ നാമമുണ്ട്, ഓരോരുത്തർക്കും ഓരോ രൂപമുണ്ട്, ഓരോ വസ്തുവിനും ഓരോ രൂപമുണ്ട്, ഓരോ വസ്തുവിനും ഓരോ പേരുണ്ട് അല്ലെ. ഓരോ സ്ഥലത്തിന് ഓരോ പേരുണ്ട്, ഓരോ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാം വൈവിധ്യമാർന്നതാണ്. അതൊക്കെ പല രൂപത്തിലും നാമത്തിലും പ്രത്യക്ഷപ്പെടുന്നു. അതെല്ലാം ഏത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ചില സ്ഥലങ്ങൾ ഇഷ്ടപ്പെടാത്തതായിരിക്കും, ആളുകൾക്ക് ചില സ്ഥലങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടതായിരിക്കും. ഇഷ്ടമുള്ളതാണെങ്കിലും ഇഷ്ടമില്ലാത്തതാണെങ്കിലും, വ്യക്തികളാണെങ്കിലും ഇഷ്ടമുള്ള വ്യക്തികളാണെങ്കിലും ഇഷ്ടമില്ലാത്ത വ്യക്തികളാണെങ്കിലും എല്ലാം ഭഗവാന്റെ ശക്തിയുടെ വിശേഷമായിട്ട് വരുന്നതാണ്. അപ്പൊ അത് നമ്മൾ അത് എന്തായിട്ട് കണക്കാക്കണം? പ്രപഞ്ചത്തിൽ കാണുമ്പോൾ അതിനെ നമ്മൾ മായാമണ്ഡലം എന്ന് വിളിക്കാം. പ്രപഞ്ചത്തിൽ കാണുന്നത്, അതായത് സ്വരാട് അല്ലെ, അവിടെ കാണുന്നത് ബാഹ്യശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടതിനെല്ലാം നമ്മൾ ഏത് പേരിൽ വിളിക്കും? മായാമണ്ഡലം. ഒരു പുതിയ ടേംസ് വരുന്നുണ്ട്, മായാമണ്ഡലം. മായാമണ്ഡലമായിട്ട് കണക്കാക്കാം. അപ്പോ ഇതല്ലാത്ത ഒരു മണ്ഡലമുണ്ട്, അതേതായിരിക്കും? ഭഗവാന്റെ ധാമം അല്ലെ. അപ്പോ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നതാണ് യഥാർത്ഥ സ്ഥലം. അതാണ് നിരപേക്ഷ മണ്ഡലം. അത് നമ്മൾ വിളിക്കുന്ന നിരപേക്ഷ മണ്ഡലം. മായാമണ്ഡലവും നിരപേക്ഷ മണ്ഡലം. മായാമണ്ഡലം ഭൗതിക ലോകവും, നിരപേക്ഷ
ആധ്യാത്മിക ലോകവും. അല്ലെ? ആധ്യാത്മിക ലോകം എന്ന് പറയുമ്പോൾ വൈകുണ്ഠവും പിന്നെ ഇതും വരും ഗോലോക വൃന്ദാവനവും വൈകുണ്ഠവും വരും. അത് ഏതാണ്? നിരപേക്ഷ മണ്ഡലം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതെല്ലാം ഏതാണ്? ഭൗതിക ലോകത്തുള്ളതെല്ലാം എന്താണ്? മായ. ഏതിന്റെ മായയാണ്? ആധ്യാത്മിക ലോകത്തിന്റെ പ്രതിച്ഛായയാണ് അല്ലെ ഇതല്ല. നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ്. അത് പക്ഷെ ഇവിടെ കാണുന്നത് അപ്പൊ പ്രതിച്ഛായയാകുമ്പോ എന്തല്ല, അത് റിയൽ അല്ല അല്ലെ, യാഥാർത്ഥ്യമല്ല, വെറും ഛായയാണ്, നിഴലാണ്. നമുക്കറിയാം ഒരു വൃക്ഷത്തിന്റെ നിഴലും വൃക്ഷവും തമ്മിൽ രണ്ടുമല്ലേ. വൃക്ഷം ആക്ച്വലി ഉള്ളത്, മറ്റേതാണെങ്കിൽ ആ വൃക്ഷത്തിന്റെ നിഴൽ. അതേപോലെ നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്ന ഒരു ഛായയാണ്, നിഴലാണ്. ഏതിന്റെ നിഴൽ? ആധ്യാത്മിക ലോകത്തിന്റെ നിഴൽ. അതുകൊണ്ട് അത് യാഥാർത്ഥ്യം, ഇത് മായ. ഇത് മായാമണ്ഡലം. അത് ഏതാണ്? നിരപേക്ഷ മണ്ഡലം എന്ന് വെച്ചാൽ സത്യമായിട്ടുള്ള യാഥാർത്ഥ്യമായ മണ്ഡലം. അത് ഏതാണ്? ഹരേ കൃഷ്ണ, ഏതാണത്? ഗോലോക വൃന്ദാവനവും വൈകുണ്ഠവും, അതായത് ആധ്യാത്മിക ലോകം അല്ലെ. അവിടെ എന്താണ്? സച്ചിദാനന്ദ രൂപമായ പരമാത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം അല്ലെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവിടെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. എവിടെയാണ്? നിരപേക്ഷ മണ്ഡലമായിട്ടുള്ള ധാമത്തില്. ഭാഗവതത്തില് 1:2:11 ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ധാമത്തെ കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇതെന്താണ്? വദന്തി തത്വം വിജ്ഞാനമവ്യയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതാണ് ഏതാ? നിരപേക്ഷ ലോകത്തിലെ പ്രത്യേകതയാണ്. അവിടെ എന്താണ്? നമ്മൾ 3 രൂപത്തിൽ ഭഗവാനെ കാണുന്നുണ്ട്. ഏതൊക്കെ? ബ്രഹ്മൻ, പിന്നെ ഏതാണ്? പരമാത്മാവ്, ഭഗവാൻ അല്ലെ. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്ന രൂപത്തിൽ 3 രൂപത്തിൽ നമ്മൾ കാണുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 1:2:11 ആ ശ്ലോകം വരുന്നത് ഭാഗവതത്തില്. ഈ ശ്ലോകമാണ് വദന്തി തത്വം ജ്ഞാനം അദ്വയം എന്നാണ് പറഞ്ഞത്. ദ്വയമല്ലാത്തത്, ഏകനായിട്ടുള്ളത്. അതിനെ നമ്മൾ 3 പേരിൽ വിളിക്കും. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിതി ശബ്ദത എന്നാണ് ശബ്ദം. ആ പേരുകളിലാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ഈ നിരപേക്ഷ മണ്ഡലം ഏതാ? പുരാണങ്ങളെല്ലാം പറയുന്നതാണ് വൈകുണ്ഠവും ഗോലോകവും എന്ന് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവത്ഗീത 13:15 ഇതിനെ കുറിച്ച് ഇതേ അർത്ഥത്തിൽ തന്നെ ആരൊക്കെ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നീ 3 അവസ്ഥകളില് ഭഗവാനെ നമ്മൾ ശ്രീകൃഷ്ണനെ സംബോധന ചെയ്യുന്നു എന്ന് അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ്? ചലിക്കുന്നത്, ചലിക്കാത്തത്, ഇതൊക്കെ പ്രവർത്തിക്കാനുള്ള ചലിക്കുന്നതിനും ചലിക്കാത്തതിനും എല്ലാം പ്രവർത്തിക്കാനുള്ള ശക്തി നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഒരു പാറ ചലിക്കുന്നില്ല, നമ്മൾ ഭഗവാന് ചലിക്കില്ല എന്ന് പറയുന്നതിന് ഒരു ഉദാഹരണം നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നുണ്ട്. ഏതാണ്? സാക്ഷി ഗോപാലൻ എന്നുള്ള പേരിലൊരു ഇത് പഠിക്കുന്നുണ്ട് കഥയായിട്ട്. സാക്ഷി ഗോപാലൻ. അപ്പൊ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഒരു ബ്രാഹ്മണന് പിന്നെ ഒരു അവശതയൊക്കെ വന്നപ്പോ ഒരു ബ്രാഹ്മണ പയ്യൻ എന്ത് ചെയ്ത്? യുവാവ് അദ്ദേഹത്തെ സഹായിച്ചു. വൃദ്ധനായ ബ്രാഹ്മണനെ സഹായിക്കുകയൊക്കെ ചെയ്തു, വീട്ടിൽ കൊണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു? അത്രയ്ക്ക് സ്നേഹം യുവാവിന്റെ അടുത്ത് തോന്നിയപ്പോഴും ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ എന്റെ മകളെ നിനക്ക് കല്യാണം കഴിച്ചു തരാം എന്ന് ഭഗവാന്റെ മുന്നിൽ വെച്ച് വാക്ക് കൊടുത്തു. അപ്പൊ പയ്യൻ വിചാരിച്ചു, ഞാനൊരു സാധാരണ ഒരു ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണൻ, ഇദ്ദേഹമാണെങ്കിലോ മഹാപണ്ഡിതനും അതേപോലെ തന്നെ വലിയ ധനവാനും ഒക്കെ ആയിട്ടുള്ളത്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും ഭഗവാന്റെ മുന്നിൽ വെച്ച് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് കുറെ കാലം കഴിഞ്ഞ് യുവാവിൻ്റെത് ഈ ബ്രാഹ്മണനെ സമീപിച്ച് പറഞ്ഞു, എനിക്ക് മകളെ വിവാഹം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് അപ്പൊ അത് എന്നാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ചോദിച്ചപ്പോ അദ്ദേഹത്തിന് അപ്പോഴും ഓർമ്മ വന്ന് അദ്ദേഹം അതിന് തയ്യാറായി. പക്ഷെ വീട്ടുകാര് എന്ത് ചെയ്തില്ല? സമ്മതിച്ചില്ല. എന്ന് വെച്ചാൽ നമ്മൾ വിവാഹമൊക്കെ കഴിക്കുന്ന ഒരേ സ്റ്റാറ്റസിലൊക്കെ ഏതാണ്ട് വരുന്നവല്ലോ അല്ലെ.
അവരുമായിട്ടാണ് വിവാഹ ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത്. അതും സാധാരണ ഏതാണ് പഴമക്കാര്, അതേപോലെ വലിയ ആഢ്യത്വമൊക്കെ ഉള്ളവർ, അത് കുറെ കൂടെ നോക്കുന്നവരാണ് ആഢ്യത്വമൊക്കെ ഉള്ളവര്. എല്ലാവരും വരുന്നവരുമായിട്ട് വിവാഹം കഴിപ്പിക്കത്തുള്ളൂ. അപ്പൊ അവരെല്ലാം എതിർത്തു. അപ്പൊ അവര് ചോദിച്ചു, എന്താണ് തെളിവ്? ഇങ്ങനെ അച്ഛൻ ഉറപ്പ് തന്നെന്നുള്ളതിന് തെളിവ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എഴുതിയൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. അപ്പൊ പറഞ്ഞു, എനിക്ക് തെളിവൊന്നും ഇല്ല, പക്ഷെ ഭഗവാൻ തെളിവായിട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് എന്താണ്, എന്നാ ഭഗവാൻ തെളിവ് കാണിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചപ്പോ ഈ യുവാവ് എന്ത് ചെയ്തു, ആ ക്ഷേത്രത്തില് ഭഗവാന്റെ അടുത്ത് പോയി പറഞ്ഞ്, ഭഗവാനെ, ഗോപാല, ഇങ്ങനെയാണ് പറയുന്നത്, നീ അന്ന് സാക്ഷിയായിരുന്നല്ലേ, ഇപ്പൊ നീ അപ്പൊ സാക്ഷി തെളിയിക്കാനായിട്ട് നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞ, ശരി, പക്ഷെ ഞാൻ നിന്റെ പുറകെ വരും, നീ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, ഞാനുണ്ടോ ഇല്ലേന്ന്. തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിയാൽ ഞാന് പിന്നെ മുന്നോട്ട് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ വീട് ഇങ്ങനെ പുറകില് വരുന്നു. അപ്പൊ പാദസരത്തിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. യുവാവ് അത് ശ്രദ്ധിച്ച് ഇങ്ങനെ മുന്നോട്ട് നടക്കുകയായിരുന്നു. ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ എന്ത് ചെയ്തു, ആ ഒറീസയുടെ അടുത്ത് വരുന്ന ഒരു പ്രദേശത്ത് വെച്ചിട്ട്, പേര് ഞാൻ മറന്നുപോയി, അവിടെ വെച്ചിട്ട് എന്താണ്, പെട്ടെന്ന് ഈ ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നില്ല, പാദസരത്തിന്റെ ശബ്ദം കേൾക്കുന്നില്ല. അപ്പൊ യുവാവ് എന്ത് ചെയ്തു, തിരിഞ്ഞു നോക്കിയപ്പോ അവിടെ സാക്ഷി ഗോപാലൻ അവിടെ എന്ത് ചെയ്തു, ഉറച്ചു നിന്നു. പിന്നെ എന്ത് ചെയ്തില്ല, മുന്നോട്ട് വന്നില്ല. അപ്പൊ ഈ പയ്യൻ എന്ത് ചെയ്ത്, വീട്ടില് ബ്രാഹ്മണ കുടുംബത്തിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റിയില്ല അല്ലെ. പക്ഷെ എന്ത് ചെയ്തു, യുവാവ് എന്ത് ചെയ്തു, ആ ബ്രാഹ്മണന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, നിങ്ങൾ വന്നാൽ മതി, സാക്ഷിയായിട്ട് അവിടെ ഭഗവാനുണ്ട്, വരാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയപ്പോ എന്ത് ചെയ്തു, അവർക്ക് ഭഗവാൻ അവിടം വരെ എത്തിയത് അവർക്ക് കാണാൻ പറ്റി എന്നാണ്. അപ്പൊ എന്താണ്, സാക്ഷിയായിട്ട് ഭഗവാൻ ഉണ്ട്. അപ്പൊ അവിടെ ഭഗവാൻ ചലിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവ് ഞാൻ പറഞ്ഞതാണ്, ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ സാക്ഷി ഗോപാലൻ എന്ന് പറയുന്ന, അപ്പൊ അവിടെ ഇപ്പൊ ക്ഷേത്രമൊക്കെ ഉണ്ട്, അവിടെ എന്താണ് പൂജകളൊക്കെ നടക്കുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. ഓരോ ഇതാണ് വൃന്ദാവനത്തിലൊക്കെ പോകുന്നവര്, മായാപ്പൂരും വൃന്ദാവനത്തിലൊക്കെ പോകുന്നവരൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്. ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് കണ്ടിട്ടില്ല. ഹരേ കൃഷ്ണ. അതാണ് ശ്രവണത്തിൽ കൂടെയുള്ള ശ്രവണത്തിൽ കൂടെ ഉള്ളത് അറിയാവും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ ചലിക്കും എന്നുള്ളതിന് ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ എന്താണ്, വിശ്വാസി എന്ത് ചെയ്യുന്നു, അവർക്ക് ഭഗവാൻ ചലിക്കും എന്നുള്ളതിന്റെ ദൃഢവിശ്വാസം അവർക്കുണ്ട് എന്നുള്ളതാണ്. അതേസമയം അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ അടുത്താണ് അല്ലെ, അടുത്തുണ്ടാകും. അപ്പൊ ഈ പയ്യന് അടുത്ത് കാണാൻ പറ്റി ഭഗവാനെ അല്ലെ. അതേസമയം അവിശ്വാസിക്കാണെങ്കിലോ, ആ പയ്യനൊരു അവിശ്വാസി ആയിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു അല്ലെ. അപ്പൊ അവിശ്വാസിക്ക് ഭഗവാൻ എപ്പോഴും വിദൂരസ്ഥനായിരിക്കും. ഭഗവാന്റെ നിഷേധികൾക്ക്, ഈശ്വര നിഷേധികൾക്ക് ഭഗവാൻ എന്നും അടുത്തല്ല, അകലെയായിരിക്കും എന്നാണ്. ഭഗവാനെ വിശ്വാസമുള്ളവർക്ക് ഭഗവാൻ അകത്തിരുന്ന് ഞാൻ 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 അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തും എന്നാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്ത് ചെയ്യാം, നമ്മൾ ഒന്ന് തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ശരിയാണോ എന്ന് നമ്മൾ ആലോചിക്കുക. ആലോചിക്കുന്നത് എന്താണ്, ഭഗവാൻ അകത്തിരിപ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ചിന്ത വരുന്നത്. ആ ചിന്ത ഇല്ലാത്തവര് എന്ത് വൃത്തികേടും കാണിക്കും അല്ലെ. കൊടും ക്രൂരതകളൊക്കെ കാണിക്കുന്നവർക്ക് ഭഗവാൻ അകത്തുണ്ടെന്നുള്ള ബോധം ഇല്ലാത്തത് കൊണ്ടാണ് ക്രൂരത കാണിക്കുന്നത്. ഭഗവാൻ അടുത്തുണ്ട് എന്നുള്ള വിശ്വാസമുള്ളവർക്ക് അത് തോന്നത്തില്ല. അപ്പൊ അതുകൊണ്ട് കൃതികളിലൊക്കെ പറയുന്ന, അകത്തിരുന്ന് പരമാത്മാവ് പറയാം, ഞാൻ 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 എന്നിങ്ങനെ പറയുമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ള, എന്നെ ഓർത്തോളിനെ കർമ്മങ്ങൾ ചെയ്യുമ്പോ, പ്രവൃത്തികൾ ചെയ്യുമ്പോ എന്നാണ്. അപ്പൊ അത് എന്താണ്, ഭഗവാൻ എന്തായിരുന്നു, മന്ത്രിച്ചുകൊണ്ട് കണ്ണ് ചിമ്മാതെ നിരന്തരം ആത്മഭാവത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. പരമാത്മാ രൂപത്തില് പ്രകാശിച്ചു കൊണ്ടിരിക്കും. ഇതേ ശക്തി തന്നെയാണ് നമ്മൾ ബാഹ്യശക്തിയായിട്ട് കാണുന്നത്, സ്വരൂപമായിട്ട് കാണുന്നത്. ഓരോ വസ്തുക്കളാണെങ്കിലും ഓരോ ജീവജാലമായിട്ടൊക്കെ ആണെങ്കിലും കാണുന്നത് ഇതേ ശക്തിയെ തന്നെ, അത് വേറൊരു രൂപത്തിൽ നമ്മൾ കാണുന്നു എന്നാണ്. ക്ഷണികമായിട്ടുള്ള സുഖം ആഗ്രഹിക്കുന്നവർക്ക് താൽക്കാലികമായിട്ടുള്ള സുഖമാണ് നമുക്ക് ലൗകികതയിൽ കിട്ടുന്നത് അല്ലെ, ഭൗതിക സുഖം.
അവർക്ക് ഭഗവാൻ ദൂരെയായിരിക്കും. ഭഗവാന്റെ ഈ ചൈതന്യം, ഈശ്വര ചൈതന്യം അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വരുമ്പോ അവർക്ക് ആത്മതത്വം മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല. ആത്മാവിനെ കുറിച്ചുള്ള തത്വം, ഭഗവാന്റെ അംശമാണ്, പരമാത്മാവും കൂടെ ഉണ്ട് എന്നുള്ള തത്വങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് എന്താണ്, ഒരിക്കലും സന്തോഷിക്കാനും പറ്റത്തില്ല. അതേസമയം ഭഗവാനെ കുറിച്ച് ഓർക്കുന്നവർക്കെല്ലാം എന്ത് ചെയ്യാം? നല്ല കർമ്മങ്ങളായിരിക്കും അവർ ചെയ്യുക, നല്ല പ്രവർത്തികളായിരിക്കും ചെയ്യുക. അപ്പൊ അവർക്ക് എന്താണ്, ഒരു സന്തോഷം ഉണ്ടാകും, മനസ്സന്തോഷം അല്ലേ? അപ്പം മനസ്സിന് സന്തോഷമുണ്ടാകും, സംതൃപ്തരായിരിക്കും അവർ എന്നാണ് പറയുന്നത്. ആനന്ദം അവർക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ ചിലർക്ക് കാണാൻ പറ്റും, ശുദ്ധഭക്തർക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ അനുഭവം വരുമ്പോൾ നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ അനുഭവത്തിലൂടെ കാണാനും പറ്റും. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി, അചിന്ത്യനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലേ? ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ അതീതനായ, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല, കൺസീവ് ചെയ്യാൻ പറ്റുന്നില്ല, ഇൻകൺസീവബിൾ എന്നാണ് പറയുന്നത്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്ര ശക്തിയുള്ളതാണ് ഭഗവാൻ അല്ലെ? നിരപേക്ഷ തത്വമായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ശക്തി ഇല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നതിന് അർത്ഥമില്ല അല്ലെ? പരമോന്നതൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പരമോന്നതനായത് കൊണ്ടാണ് 7 വയസ്സായപ്പം എന്ത് ചെയ്തത്? ഏത് പർവ്വതം? 7 ദിവസം അല്ലെ? ചെറുവിരലിൽ, ഇടത് കൈയുടെ ചെറുവിരലിൽ നഖത്തിൽ നിർത്തി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അത്ര ശക്തി ഉള്ളതുകൊണ്ടാണ് അല്ലെ? അചിന്ത്യമായ ശക്തി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പരമോന്നതൻ ഭഗവാൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവ്യക്തിഗത ഭഗവാന് 2 രൂപമുണ്ട്, അവ്യക്തിഗതവും ഉണ്ട്, വ്യക്തിഗതവും ഉണ്ട് അല്ലെ? പക്ഷെ ബ്രഹ്മവാദികൾ അവ്യക്തിഗത രൂപത്തെയാണ്, ഭഗവാന്റെ തേജസ്സിനെയാണ് ആരാധിക്കുന്നത്, പ്രകാശത്തെയാണ് ആരാധിക്കുന്നത് അല്ലെ? അതും ഭഗവാന്റെ ശക്തി തന്നെയാണ്, ഭഗവാന്റെ ജ്യോതിസാണത്. അവരതുവരെ എത്താൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ്. അതേസമയം ഭാഗവതരെന്ത് ചെയ്യുന്ന, ഭഗവാന്റെ വൃന്ദാവനത്തിൽ, ഗോലോക ധാമത്തിലെത്തണമെന്ന് ആഗ്രഹിക്കാം. അവർ വ്യക്തിഗതവാദികളാണ്. പക്ഷെ രണ്ടുപേരും അവ്യക്തഗതിവാദികളാണെങ്കിലും വ്യക്തിഗതവാദികളാണെങ്കിലും ഭഗവാന്റെ ശക്തികൾ അറിഞ്ഞവരാണ്, അതിനെ മനസ്സിലാക്കിയവരാണ് എന്നാണ്. നിരീശ്വരവാദികൾ മനസ്സിലാക്കുന്നില്ല. ഒരു കൂട്ടർ കുറച്ചു ദൂരെ എത്തുന്നുള്ളൂ, മറ്റു കൂട്ടർ അങ്ങേയറ്റം വരെ എത്തുന്നു എന്നുള്ളത്. പിന്നെ ഭഗവാൻ എന്താണ്? സർവവ്യാപിയാണ്, ഒമിനി പ്രസന്റ്. അത് നമ്മൾ പ്രഹ്ലാദ മഹാരാജാവിന്റെ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ എന്ത് ചെയ്തു? ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞെന്താണ്? എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഈ തൂണിലുണ്ടോ? എന്റെ രാജകൊട്ടാരത്തിലെ തൂണിലുണ്ട്, ഉണ്ട്. അപ്പൊ എന്ത് ചെയ്തു? വാളുകൊണ്ട് തൂണ് മുറിക്കുകയും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെടുകയും വിശ്വാസിയായ നിരീശ്വരവാദിയായ ഹിരണ്യകശിപിനെ വധിച്ചു. പക്ഷെ എന്ത് ചെയ്തു? പ്രഹ്ലാദന് 21 തലമുറ പാപമോചനം കൊടുത്തു അല്ലെ? തലമുറയ്ക്ക് പാപമോചനം. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിച്ചു, എന്താണ്? എന്റെ പിതാവ് ദുഷ്ടനായിരുന്നു, അധർമ്മിയായിരുന്നു, അവിശ്വാസിയായിരുന്നു, എന്നാലും എന്റെ പിതാവല്ലേ, പിതാവിന് മോചനം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോ അദ്ദേഹത്തോട് ക്ഷമിക്കണം. അപ്പൊ ആവശ്യപ്പെട്ടപ്പോ പറഞ്ഞ എന്താണ്? നിന്റെ പിതാവിന് മാത്രമല്ല 21 തലമുറ, മുമ്പേയും പിന്നെയും വരുന്ന 21 തലമുറയ്ക്ക് പാപമോചനം നൽകുന്നതാണ് എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ അദ്ദേഹം എന്താണ്? സർവവ്യാപിയാണ് എന്നതിന്റെ തെളിവ് തരുന്നത്. നമുക്കല്ലാതെ തന്നെ അറിയാം അല്ലെ? നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ അറിയുന്നുണ്ട് അല്ലെ? അതേപോലെ അദ്ദേഹം അകലെയാണ്, പക്ഷെ അടുത്തുമാണ് എന്നുള്ളതും നമ്മൾ ഗോലോക ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കി. പിന്നെ ശ്ലോകം ഭഗവത്ഗീതയിലെ 15ാം അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകവും അത് തന്നെയാണ് പറയുന്നത്. അതനുസരിച്ചാണ് ഗോലോക ചാർട്ടൊക്കെ അന്ന് പറഞ്ഞു തന്നത്. അപ്പൊ ഭൗതിക ലോകം തന്നെ അളക്കാൻ പറ്റത്തില്ല, പിന്നെയാണ് ആധ്യാത്മിക ലോകം അളക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ടോ എന്നുള്ളതാണ്. പിന്നെ വളരെ അടുത്താണ് ഒരു ശുദ്ധഭക്തന്, പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്. ശുദ്ധഭക്തന് എന്താണ്? ഗോലോക വൃന്ദാവനം വളരെ അകലെയാണെങ്കിലും അടുത്താണെന്ന് തോന്നും അല്ലെ?
അതേസമയം അഭക്തന് എന്താണ്, അവിശ്വാസിക്ക്, നിരീശ്വരവാദിക്ക് അത് വളരെ അകലെയാണ്. അപ്പൊ അകലെയാണ് എന്നുള്ളത് ഒരു ഭക്തൻ അറിയാം. പക്ഷെ എന്താണ്, ആവശ്യം വരുമ്പോ ഭഗവാൻ ഓടിയെത്തി നമ്മുടെ അടുത്ത് വരും, സമീപസ്ഥനാകും എന്നുള്ളതും അറിയാനായിട്ട് സാധിക്കുന്നു. പിന്നെ ചലിക്കുന്നു ചലിക്കുന്നില്ല എന്നുള്ളതിന് വേറൊരു വ്യാഖ്യാനം കൊടുക്കുന്നത്, ഭഗവാൻ എന്താണ്, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കും. നമ്മൾ ശ്രീരാമചന്ദ്രനെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ശ്രീരാമൻ എന്താണ്, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ടാണ് പിതാവാണ് വാക്ക് കൊടുത്തതെങ്കിലും ധർമ്മം അനുസരിച്ച് മകൻ എന്താണ്, പിതാവിന്റെ വാക്ക് പാലിക്കേണ്ടതുണ്ട് അല്ലെ. പിതാവ് കൊടുത്ത വാക്ക് ആര് നടപ്പിലാക്കണം, മകൻ നടപ്പിലാക്കണം. അതുകൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ എന്താണ്, പിതാവ് ആവശ്യപ്പെട്ടില്ല എങ്കിലും 14 വർഷം വനവാസത്തിന് പോവുകയുണ്ടായത്. അപ്പൊ അത് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കും ഭഗവാൻ എന്നുള്ളതാണ്. നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞ് എന്നും സത്യം തന്നെയാണ്. അതുകൊണ്ട് ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കില്ല എന്നാണ്. അപ്പൊ എന്താണ്, ഗോലോകത്ത് നിന്നാലും എന്താണ്, ഭക്തന് പ്രശ്നം വരുമ്പോ വേണമെങ്കിൽ അവതാരങ്ങൾ എടുത്തും വരും അല്ലെ. അങ്ങനെയാണ് നമ്മൾ എന്താണ് 4-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. ഏതാണ്, എന്താണ് ധർമ്മസ്ഥ യഥാഹി ധർമ്മസ്യ ഗ്ലനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം പശ്ചാത്തലം. പരിത്രാണായ സാധൂനാം സംഭവാമി യുഗേ യുഗേ. അപ്പൊ എന്താണ്, ഭക്തനെ സംരക്ഷിക്കാനാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അധർമ്മികളെ വധിക്കുക 2-ാമത്തെ ലക്ഷ്യമാണ്. ആദ്യത്തെ ലക്ഷ്യം എന്താണ്, ഭക്തനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അല്ലെ. സ്വന്തം മാതാപിതാക്കള് എന്താണ്, എവിടെയാണ്, കാരാഗ്രഹത്തിലാണ് അല്ലെ. അപ്പൊ അവരെ ആദ്യം മോചനം മോചിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് കഴിഞ്ഞിട്ടേ ഹംസനെ വധിക്കണം എന്നുള്ള കാര്യം വരുന്നുള്ളൂ എന്നുള്ളതാണ്. ചലിക്കുന്നില്ല എന്നതിന് വേറൊരു അതാണ്. പിന്നെ അകത്തും പുറത്തും, അതായത് പ്രത്യക്ഷവും അപ്രത്യക്ഷവും അല്ലെ. പ്രത്യക്ഷമാകുന്നു ആർക്ക്, ഭക്തർക്ക് പ്രത്യക്ഷമാകും. ഭഗവാന്റെ ഭക്തരുടെ ആഗ്രഹത്താലാണ് കരുണാമയനായ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതും അവതാരം എടുക്കുന്നത് അല്ല. നല്ല ഭക്തർ, പൂന്താനം, കുരൂരമ്മ അല്ലെ, ഇവരെല്ലാം ഭയങ്കര ഭക്തരായതുകൊണ്ട്, ശുദ്ധ ഭക്തരായതുകൊണ്ട് അവർക്ക് ഭഗവാനെ കാണാനായിട്ട് പറ്റി അല്ലെ. അതേസമയം ഹിരണ്യകശിപുവിനെ എന്താണ്, ഹിരണ്യകശിപുവിനെ കാണാൻ തന്നെ പറ്റി കാണത്തില്ല. കാരണം എന്താണ്, നരസിംഹാവതാരം എടുത്തപ്പോഴേ അത്രയ്ക്ക് ഘോര ശബ്ദവും വെളിച്ചവും അല്ലെ, തീ പാറുന്ന തരത്തിലൊക്കെ ഉള്ള ഒരു അവതാരമാണ് അല്ലെ. അപ്പൊ കണ്ണ് തന്നെ എന്താണ്, കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമൊക്കെ ആയത് കാരണം ഹിരണ്യകശിപുവിനെ കാണാൻ പോലും പറ്റി കാണത്തില്ല. കാരണം എന്താണ്, അദ്ദേഹം എന്താണ്, നിരീശ്വരവാദിയാണ് അല്ലെ. എപ്പോഴും ഭഗവാനെ തള്ളി പറയുന്ന ആളാണ്. അപ്പൊ സമർപ്പിത ആത്മാക്കൾക്ക് ഭഗവാനെ കാണാൻ പറ്റൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഏതാണ്, വിരാട് രൂപം പറഞ്ഞു. ഏതാണ്, എല്ലാ പുറത്തുള്ള ബാഹ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഏതാണ്, ബാഹ്യ ശക്തിയായിട്ട് നിലകൊള്ളുന്നതാണ്. ഉള്ളില് അന്തര്യാമിയായിട്ടുള്ള ശക്തിയുമുണ്ട്. വ്യക്തിഗതം അവ്യക്തിഗത രൂപം. മായാവാദികൾ അവ്യക്തിഗത രൂപത്തെയും ഭാഗവതർ വ്യക്തിഗത രൂപത്തെയും ആരാധിക്കുന്നു. അവർക്കപ്പം ഭഗവാനെ കാണാനായിട്ട് ശുദ്ധ ഭക്തർക്ക് പറ്റുന്നു. സൂര്യരശ്മിയും സൂര്യനും പോലെ അല്ലെങ്കിൽ തീയും ഏതാണ്, പ്രകാശവും പോലെ ഒക്കെയാണ് അതിന് ഉപമ കൊടുത്തിട്ടുള്ളത്. പിന്നെ സഗുണ നിർഗുണ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് നമ്മൾ 64 ഗുണങ്ങൾ ഭഗവാനുണ്ടെന്ന് നമ്മൾ പഠിച്ചത് ഇന്നലെ പറഞ്ഞതാണ് അല്ലെ. ഭഗവാന് 64 ഗുണങ്ങൾ. അങ്ങനെ ആ ഗുണങ്ങളുള്ള ഭഗവാനായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ അതെന്താണ്, സഗുണ ആരാധനയാണ്. പിന്നെ അതേപോലെ പ്രതിഷ്ഠ വയ്ക്കുന്നു അല്ലെങ്കിൽ ചിത്രം വെച്ചിട്ട് അല്ലെ, ഭഗവാന് രൂപമുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഭഗവാന്റെ ചിത്രം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ രൂപങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്ത് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാന് ഗുണങ്ങളുണ്ടെന്നും ഭഗവാന്റെ വ്യക്തിരൂപത്തെ നമ്മൾ ആരാധിക്കുകയും ചെയ്യുമ്പോൾ അത് സഗുണം ആകുന്നു, സഗുണ ആരാധന. ഭഗവാന് രൂപമില്ലെന്നും അതേപോലെ തന്നെ ഇതേപോലുള്ള ക്വാളിറ്റീസ് ഇല്ലെന്നും പ്രത്യക്ഷമായ ക്വാളിറ്റീസ് നമുക്ക് കാണപ്പെടുന്നു. ഇപ്പൊ ഓടക്കുഴൽ അല്ലെങ്കിൽ പിന്നെ സർവാകർഷണമായ രൂപം അല്ലെ, ലീലകൾ, ഇതൊക്കെ എന്താണ്, പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതിലൊന്നും വിശ്വസിക്കുന്നില്ല എങ്കിൽ എന്ത് ആരാധനയായിട്ട് കണക്കാക്കാൻ? നിർഗുണ ആരാധന. നിർഗുണ ആരാധന. അപ്പൊ നിർഗുണ ആരാധന എന്ന് പറയുമ്പോ ഏതാണ്? ഭഗവാന്റെ ഈ ക്വാളിറ്റീസ് എല്ലാം എന്താണ് കണക്കിലെടുക്കുന്നില്ല. അത് ഭൗതിക രൂപത്തിൽ ഭഗവാനെ കാണുന്നു. അപ്പൊ ഭഗവാൻ 2 കൈകളുള്ള ഒരു സാധാരണ മനുഷ്യൻ എന്ന് കണക്കാക്കുമ്പോൾ അത് നിർഗുണ ആയിട്ട് മാറുന്നു. ഭഗവാൻ നിർഗുണൻ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ ആരൊക്കെയാണ്? കൗരവർ അല്ലെ, പ്രത്യേകിച്ച് ദുര്യോധനനും അദ്ദേഹത്തിന്റെ പിതാവ് ഒക്കെ വിചാരിച്ചത് എന്താണ്? ഇത് കൃഷ്ണൻ എന്താണ്? വെറും ഒരു മനുഷ്യനാണ്, മായ കാട്ടുകയാണ്, മാജിക് കാണിക്കുകയാണ് എന്നാണ് അവര് വിചാരിച്ചിരുന്നത്. അതെന്താണ്? അപ്പൊ നിർഗുണം എന്നുള്ളതാണ്. അതേസമയം സഗുണമാകുമ്പോ ഭഗവാന്റെ എല്ലാ ക്വാളിറ്റീസും മനസ്സിലാക്കി അതനുസരിച്ച് ആരാധന നടത്തുന്നു. ദൃശ്യമായ ഗുണങ്ങളോട് കൂടിയ, പ്രത്യക്ഷമായ ഗുണങ്ങളോട് കൂടിയതാണ് സഗുണ ആരാധന എന്ന് പറയുന്നു. അപ്പൊ ഈ സഗുണങ്ങളോട് പ്രത്യക്ഷപ്പെടാത്തതിന് ഭൗതിക ശക്തി കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതെന്തായിട്ട് മാറുന്നു? നിർഗുണം. എല്ലാം ഭൗതിക ദൃഷ്ടിയിൽ നമ്മൾ കാണുന്നു. യഥാർത്ഥത്തിൽ ഭഗവാൻ മുന്നിലുണ്ട്, പക്ഷെ ദുര്യോധനാദികൾക്കൊന്നും അത് കാണാൻ പറ്റിയില്ല അല്ലേ? കാരണം എന്താണ്? ഭഗവാന്റെ ഗുണങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്ക് ഇല്ലാതെ പോയി. അതാണ് സഗുണ നിർഗുണ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പിന്നെ വരുന്നത്? എന്താ? ഭഗവാൻ ഒന്നാണ്, അദ്വയം എന്ന് നമ്മൾ പഠിച്ച അദ്വയം അല്ലെ? ഇപ്പൊ 1-ാം സ്കന്ധത്തിലെ 2-ാം അധ്യായത്തിൽ 11-ാമത്തെ ശ്ലോകം അതാണ് പറഞ്ഞത് അല്ലെ? ഏതാണ്? വദന്തി തത്വവിത്. പിന്നെ എന്താ പറഞ്ഞ? വദന്തി തത്വവിത് തത്വം ജ്ഞാനം തത്വം യജ്ഞാനം അദ്വയം. തത്വ യജ്ഞാനം അദ്വയം എന്നാണ് പറഞ്ഞത്. തത്വ യജ്ഞാനം അദ്വയം. അപ്പൊ അവിടെ അദ്വയനാണ് എന്ന് വെച്ചാൽ ഭഗവാൻ ഏകനാണ് എന്നുള്ളതാണ്. ഭഗവാൻ ഏകനാണ്. പിന്നെ ഏതാണ്? ഏകനല്ല എന്ന് വിചാരിക്കുന്നതൊക്കെ അവ്യക്തിഗതവാദികൾ അല്ലെ? അപ്പൊ പിന്നെ ഏതാണ്? ഒന്നാണെന്നും വ്യത്യാസമുണ്ട് എന്നുള്ളതും പറയുന്നു. അത് നമ്മളിപ്പോ ഇവിടെ വേണ്ടെന്ന് വലിയ കാര്യമാക്കണ്ട. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഭഗവാനെ വിഗ്രഹം വെച്ചിട്ട് ആരാധിക്കുന്നു എന്നുള്ളത്. അപ്പൊ എന്താണ്? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് കണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. നമുക്ക് സേവനം ചെയ്യാനുള്ള ഒരു സൗകര്യം ഭഗവാൻ നൽകുന്നതാണ്. ഏതാണ്? ഈ ഭഗവാന്റെ വിഗ്രഹങ്ങളില് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ചൈതന്യം പ്രവേശിപ്പിക്കുന്നു. ഭഗവാന്റെ ചൈതന്യം പ്രവേശിപ്പിച്ച് നമുക്ക് ആരാധന നടത്താനുള്ള, സേവനം ചെയ്യാനുള്ള ഒരു സൗകര്യവും ഭഗവാൻ തരുന്നു എന്നാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ എന്ത് ചെയ്യാം? സമീപിക്കാം എന്നുള്ളതാണ്. നമ്മള് ഏതാണ്? സേവനത്തിനും അതേപോലെ നമ്മുടെ ഭക്തിയും എല്ലാം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് അതിലൂടെ ഭഗവാൻ നൽകുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ